வெள்ளம்பளத்துச்சு உப்பும் கொஞ்சம் மிளகாய் உப்பு மிளகாய்க்கு வெள்ளம் வச்சு நம்ம கோலிஃப்ளவர் ரெண்டு மினிட்டு ും പെസ്റ്റിസൈഡും ഒക്കെ അടിച്ച് വളർത്തുകയാണെങ്കിൽ വിഷം പോകാനായിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് വെള്ളത്തിൽ തിളപ്പിച്ച് വെള്ളത്തിൽ ഒന്ന് വാട്ടി രണ്ട് മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴേക്കും കോളിഫ്ലവർ ഇട്ട് കഴിഞ്ഞിട്ട് തിളച്ച് വെള്ളം ഉപ്പും മഞ്ഞളും ഇട്ട് തിളപ്പിച്ച് ഇനി ഇത് പോരാ. ഇപ്പോൾ കോളിഫ്ലവർ മുക്കി വറുക്കാനുള്ള മാവ് തയ്യാറാക്കുന്നു. മാവിന് സാധാരണ ചെയ്യുന്ന പോലെ മൈദയും കോൺഫ്ലവറും ഒന്നുമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കടല മാവും കുറച്ച് ഗോതമ്പ് പൊടിയും ആണ്. ഗോതമ്പ് പൊടിയും കടല മാവും അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് മാവ് കുഴച്ച അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഈ കോളിഫ്ലവർ ചില്ലി അഥവാ ചില്ലി ഗോപിക്ക് ഉണ്ട്. മാവ് തയ്യാറാക്കി ബാറ്റർ അടിയായതിന് ശേഷം കോളിഫ്ലവർ അതിലേക്കിട്ട് മുക്കിയെടുത്ത് വറക്കണം. കോളിഫ്ലവർ ഇട്ട് ഇളക്കി ഇതിന് വറുത്തെടുക്കണം. കോളിഫ്ലവർ ചില്ലി ഉണ്ടാക്കാനായിട്ട് സബോള, തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക് ഇതെല്ലാം ശരിയാക്കി കീറി അരിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ കോളിഫ്ലവർ മാവിൽ കോളിഫ്ലവറെല്ലാം എണ്ണയിൽ വറുത്തു പോരുന്നു. കോളിഫ്ലവർ ഇട്ട് വറുത്തു
நல்லா கோழி சோறு மாத்தி போடணும். சில்லி கோபி உண்டாக்காண்ட கோழிஃப்ளவர் எல்லாம் வறுத்து கூறி இனி சீனிச்சட்டி அடுப்பத்து வச்சு எண்ணெய் சூடாகும்போ சபூல தக்காளி அடுத்ததாய் சீனிச்சட்டி அடுப்பத்து வச்சு எண்ணெய் வச்சு சபோல வெளுத்துள்ளி பச்சைமிளகு கருவேப்பிலை இதெல்லாம் இட்டு வாழ்த்து தக்காளி சிறுதானியம் இடணும் சபோல இட்டு எண்ணெய் வச்சு கடையில் ஒட்டி பயணிப்போம் சபோல இட்டு வெளுத்துள்ளி கருவேப்பில பச்சை மிளகு இதில் இட்டதுக்கு சேஷம் கொஞ்சம் உப்பிட்டு வதக்கி கொஞ்சம் செய்யும்போது தக்காளி எடுத்துடும் ஞான் உண்டாக்கிய கோழிப்பளவர் சில்லியும் காப்சிக்கும் உபயோகிச்சிட்டுல ஒரு சோஸும் உபயோகிச்சிட்டுல கருவேப்பிலை சபோல கொடுத்து வரணும் சபோலாம் வெளுத்துள்ளி கருவேப்பிலை வரணும் ரெண்டு பச்சை மிளகு வச்சு பச்சம் இல்லை தக்காளி தக்காளி சோப்பு நல்லா குழப்பம் வேணும் தக்காளி வச்சு மீதி மூடி வச்சு தக்காளி இட்டதിനു ശേഷം അത് കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചു ഇത് നന്നായിട്ട് വെന്ത് വലുത്ത് മുടങ്ങി വരുമ്പോൾ ഇതിലേക്ക് ചിക്കൻ ചില്ലി കറി പൗഡർ ചേർക്കുന്നത് ചില്ലി നടക്കുന്നത് ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് ഉപ്പിട്ട് വേവാൻ വെക്കുന്നു തക്കാളി സബോളയും വെളുത്തുള്ളി ഒക്കെ വെള്ളി എല്ലാം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു തക്കാളി ഇപ്പോൾ നന്നായിട്ട് വെന്തലിച്ചിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം കുറച്ച് ചില്ലി ചിക്കൻ കറി പൗഡർ ചേർക്കുന്നു ചില്ലി ഗോബി ഉണ്ടാക്കാനായിട്ട് ചില്ലി കറി പൗഡർ ചേർക്കുന്നു കറി പൗഡർ ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നു സാധാരണ ഹോട്ടലുകളിലൊക്കെ ചില്ലി ഗോബി ഉണ്ടാക്കുമ്പോൾ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചു ചേർന്ന് വേണ്ടിയിട്ട് പക്ഷെ ഞാനിവിടെ കോൺഫ്ലവർ ചേർത്തിട്ടില്ല അരപ്പിക്കുന്ന ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം നനച്ച് കഴിയുമ്പോൾ ഉപ്പ് ആവശ്യത്തിന് ചേർക്കുന്നു അല്ലെങ്കിൽ കുറവുണ്ട് വീണ്ടും ചേർക്കുന്നു ഇപ്പോൾ വെള്ളം കളിച്ച് ഇപ്പോൾ ഒരാളുടെ കുറച്ചുകൂടെ പൊടിയെടുക്കുന്നുണ്ട്
chili gobi capsicum corn flour y chartala kulpu kittu chara venangil korcha corn flour vellathil kalaki poiche thilpichirunnu ippo arppu tharichu kenjittu pattu vechirikkunna corn flour ittittu kalaki ozhichirunnu ingane njan prathayam thayarakkiya corn. This is chili gobi made without maida, sauce, capsicum and corn flour. ഈ ചില്ലി ഗോപിക്ക് കടലമാവിൻ്റെയും ഗോതമ്പിൻ്റെയും ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നുണ്ട്.